സ്വാഗതം. പാസ്പോർട്ട് നിയമത്തിൽ പുതിയ മാറ്റങ്ങൾ വരുന്നു. ഏതാനും ദിവസം മുമ്പാണ് കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തിയത്. ജനന തീയതി കൃത്യമായി ഉറപ്പുവരുത്തുവാനും ഏകീകരിക്കുവാനും രേഖകളിലെ കൃത്യത ഉറപ്പുവരുത്തുവാനും ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ നടപ്പാക്കുന്ന പരിഷ്കാരങ്ങൾ. പുതിയ ചട്ടമനുസരിച്ച് 2023 ഒക്ടോബർ 1 അതിനു ശേഷമോ ജനിച്ചവർക്ക് പാസ്പോർട്ട് അപേക്ഷയ്ക്ക് ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാകുന്നതാണ്. 2023 ഒക്ടോബർ 1 അതിനു ശേഷമോ ജനിച്ചവർക്ക് പാസ്പോർട്ട് അപേക്ഷയ്ക്ക് ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കുന്നതാണ്. ജനന തീയതി തെളിയിക്കുവാൻ മറ്റൊരു രേഖയും സ്വീകാര്യമാകില്ല. ജനന തീയതി തെളിയിക്കുവാൻ മറ്റൊരു രേഖയും സ്വീകാര്യമാകില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നീ സ്ഥാപനങ്ങൾ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റോ 1969 ജനന മരണ രജിസ്ട്രേഷൻ നിയമം അനുസരിച്ച് അധികാരപ്പെടുത്തിയ സംവിധാനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ജനന സർട്ടിഫിക്കറ്റോ ആണ് ഹാജരാക്കേണ്ടത്. അതേസമയം 2023 ഒക്ടോബർ 1 മുൻപ് ജനിച്ചവർക്ക് പുതിയ നിബന്ധന ബാധകമല്ല. 2023 ഒക്ടോബർ 1 മുൻപ് ജനിച്ചവർക്ക് പുതിയ നിബന്ധന ബാധകമല്ല. ഇവർക്ക് മറ്റ് രേഖകളും ജനന തീയതി സ്ഥിരീകരണത്തിന് ഉപയോഗിക്കാവുന്നതാണ്. അതായത് അംഗീകൃത സ്കൂൾ സർട്ടിഫിക്കറ്റോ, ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റോ, SSLC സർട്ടിഫിക്കറ്റ്, പാൻ കാർഡ്, ഡ്രൈവിംഗ് ലൈസൻസ്, സർവീസ് റെക്കോർഡിൻ്റെ എക്സ്ട്രാക്റ്റ് തുടങ്ങിയവയൊക്കെ ജനന തീയതിക്കുള്ള തെളിവായി അംഗീകരിച്ചിട്ടുണ്ട്. വ്യക്തികളുടെ സ്വകാര്യത ഉറപ്പാക്കാനായി അവരുടെ സ്ഥിര മേൽവിലാസം ഇനി പാസ്പോർട്ടിൻ്റെ അവസാന പേജിൽ പ്രിന്റ് ചെയ്യില്ല. പകരം ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് പാസ്പോർട്ടിലെ ബാർകോഡ് സ്കാൻ ചെയ്ത് മേൽവിലാസം മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. പാസ്പോർട്ടുകളുടെ നിറങ്ങളിലും പുതിയ സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. സാധാരണ വ്യക്തികൾക്ക് നിലവിലുള്ള നീല പാസ്പോർട്ടുകൾ തന്നെ തുടർന്നും ലഭിക്കുന്നതാണ്. എന്നാൽ നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് ചുവന്ന നിറത്തിലുള്ള പാസ്പോർട്ടുകളും സർക്കാർ പ്രതിനിധികൾക്ക് വെള്ള പാസ്പോർട്ടുകളുമായിരിക്കും നൽകുക. പാസ്പോർട്ടിലെ അവസാന പേജിൽ നിന്ന് മാതാപിതാക്കളുടെ പേരുകളും നീക്കം ചെയ്യുന്നതാണ്. വേർപിരിഞ്ഞ് ജീവിക്കുന്ന ദമ്പതികളുടെ മക്കൾക്ക് പുതിയ മാറ്റം സഹായകരമാകുന്നതാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.